ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് ഹരേ കൃഷ്ണ പ്രണാമ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 18ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത 18ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. അപ്പൊ ഇന്നലെ നമ്മൾ 17ാമത്തെ അധ്യായത്തില് 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ചും അതുപോലെ തന്നെ ഭക്ഷണക്രമത്തെ കുറിച്ചും യജ്ഞത്തെ കുറിച്ചും തപസ്സിനെ കുറിച്ചും ദാനത്തെ കുറിച്ചൊക്കെ നമുക്ക് ഇന്നലെ ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ. അപ്പോ 3 ഗുണത്തിലുള്ളവരുടെ കണ്ടു. അപ്പൊ നമ്മൾ പറഞ്ഞു അതൊന്നും നമ്മൾ ബന്ധനത്തിലാക്കാതെ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു. നമ്മൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. ഓം തത്സത്ത് എന്നൊരു വിട്ടുകൊണ്ട് ചെയ്താല് നമുക്കതിന് പൂർണ്ണത കൈവരിക്കാൻ സാധിക്കുമെന്നുള്ളത് നമ്മൾ കണ്ടു. കാരണം നമ്മൾ അറിയാതെ തന്നെ അതിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചാൽ ഭഗവാൻ സമർപ്പിക്കുന്നതോടുകൂടി അത് ഇല്ലാതാകുന്നു. അങ്ങനെ പക്ഷെ ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെ ചെയ്യുന്ന യജ്ഞവും ദാനവും തപസ്സും എല്ലാം എന്താണ്? അസത്ത് എന്നാണെന്നും പറഞ്ഞു. അതാണ് 17ാമത്തെ അധ്യായത്തിൽ കണ്ടത്. ഇനി അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത. ഇതിലും 3 ഗുണത്തിലുള്ളവരുടെ കർമ്മത്തെക്കുറിച്ചും കർത്താവിനെ കുറിച്ചും ബുദ്ധിയെക്കുറിച്ചും അങ്ങനെ കുറെ കാര്യങ്ങൾ ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. അതായത് ഈ 17 അധ്യായങ്ങളുടെ ഒരു സംക്ഷിപ്തമായിട്ട് ഇതിനെ പറയാം, ഈ 18ാമത്തെ അധ്യായത്തിന് പറയാം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശീല പ്രഭുപാദിക്ക് ജയ്. അപ്പോൾ 18ാമത്തെ അധ്യായം വലിയൊരു അധ്യായമാണ്. 11 ഭാഗങ്ങളായിട്ടാണ് അധ്യായത്തിനെ തിരിച്ചിട്ട് പറയുന്നത്. 1 മുതൽ 12 വരെയുള്ള ഭാഗങ്ങളില് വിരക്തിയോടെ പ്രവർത്തിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണെന്ന് പറയുന്നു. 13 മുതൽ 18 വരെയുള്ള ഭാഗത്തിലെ പരമാത്മാവ് നയിക്കുന്ന പ്രവർത്തനങ്ങൾ പ്രതികരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നതായിട്ടും 19 മുതൽ 40 വരെയുള്ള ശ്ലോകത്തിലെ ത്രിഗുണങ്ങളുടെ ബന്ധനത്തെക്കുറിച്ചും 41 മുതൽ 48 വരെയുള്ള ശ്ലോകത്തില് തന്റെ ജോലിയിലൂടെ ഭഗവാനെ ആരാധിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണെന്നും 49 മുതൽ 55 വരെ ജ്ഞാനയോഗത്തിൽ നിന്ന് ശുദ്ധ ഭക്തിയുത സേവനത്തിലേക്ക് വരുന്നതിനെ കുറിച്ചും 56 മുതൽ 66 വരെ ശുദ്ധഭക്തിയിലെ പ്രവർത്തനങ്ങളെ കുറിച്ചും 61 മുതൽ 63 വരെ പരമാത്മാവിൽ ശരണം പ്രാപിക്കുന്നതിനെയും 64 മുതൽ 66 വരെ ഭഗവാന്റെ ശുദ്ധഭക്തനാവുക അതിനെക്കുറിച്ചും 67 മുതൽ 71 വരെ ഭഗവത്ഗീത പഠനവും പ്രചരണത്തെക്കുറിച്ചും 72-73 ശ്ലോകത്തിലെ അർജുനൻ ഉത്സിച്ചു നിൽക്കുന്നത് ഇതിനെക്കുറിച്ചും 74 മുതൽ 78 വരെ സഞ്ജയന്റെ പ്രവചനത്തെക്കുറിച്ചും അങ്ങനെ 11 ഭാഗങ്ങളായിട്ടാണ് ഈ അധ്യായത്തെ തിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ഭാഗം കർമ്മവിഭാഗം. ഒന്നാമത്തെ ഭാഗം അധ്യായം 1 മുതൽ 6 വരെയുള്ള സംഗ്രഹം, കർമ്മവിഭാഗത്തിന്റെ സംഗ്രഹം. അതാണ് ഒന്നാമത്തെ ഭാഗത്തിൽ പറയുന്നത്. 1 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിൽ പറഞ്ഞു തരുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥാ കേശീനിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, എന്താ വിളിക്കുന്നത്? മഹാബാഹുവായ കൃഷ്ണ, കേശവ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായിട്ടുള്ള ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാനായിട്ട് ആഗ്രഹമുണ്ടെന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ത്യാഗം എന്താണ്, സന്യാസം എന്താണ്, അതിന്റെ ഉദ്ദേശം എന്താണെന്ന് അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്. അപ്പൊ വാസ്തവത്തിൽ 17ാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീത അവസാനിച്ചു. മുൻ വിവരിച്ച അധ്യായങ്ങളുടെ
വിഷയങ്ങളുടെ സംക്ഷിപ്തമായിട്ടുള്ള ഒരു അനുബന്ധമാണ് എന്ത് 18ാമത്തെ അധ്യായം. ഭക്തിപൂർവമായ ഭഗവത് സേവനമാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യമെന്ന് ഭഗവത്ഗീതയിലെ എല്ലാ അധ്യായങ്ങളും ഊന്നി പറഞ്ഞിട്ടുണ്ട്. അത്യന്ത രഹസ്യമായ ഈ ജ്ഞാനമാർഗവും അത് തന്നെയാണെന്ന് ഈ അധ്യായത്തില് ഭഗവാൻ ചുരുക്കി പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും 17ാം അധ്യായത്തില് ഭഗവത്ഗീത അവസാനിച്ചു. അപ്പൊ 18ാമത്തെ അധ്യായം എന്ന് പറയുന്നത് ഈ പറഞ്ഞ അധ്യായങ്ങളുടെ ഒരു സംക്ഷിപ്ത രൂപമായിട്ടാണ് എന്ത് പറയുന്നത് 18ാമത്തെ അധ്യായം പറയുന്നത്. അപ്പോൾ എല്ലാ അധ്യായത്തിലും ഭഗവാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇതാണ് ഭക്തിപൂർവമായിട്ടുള്ള ഭഗവത് സേവനം ആണ് പരമമായിട്ടുള്ള ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിലെ ഓരോ താളുകളിലും പറയുന്നുണ്ട്. ഒരു മിനിറ്റ്. ക്ലാസ് തുടങ്ങിയില്ല. തുടങ്ങി. മാതാജി ഇപ്പൊ വരാന്ന് പറഞ്ഞു. അത് ശരി. ഞാൻ വിചാരിച്ചത് എന്താ സ്ഥലം, ഞാനൊരു പ്രാവശ്യം ലേറ്റ് ആയി.
ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ എന്താ പറഞ്ഞ നമ്മള് ഭഗവത്ഗീതയില് 17 അധ്യായത്തില് ശരിക്കും ഭഗവത്ഗീത അവസാനിച്ചു. 18ാമത്തെ അധ്യായം എന്ന് പറയുന്നത് ഈ അധ്യായങ്ങളുടെ ഒരു സംക്ഷിപ്തമായിട്ടുള്ളൊരു അധ്യായമാണ് 18ാമത്തെ അധ്യായം. ഈ ഓരോ അധ്യായത്തിലും എന്താ പറയണത്, ഭഗവാന്റെ നമ്മുടെ പരമമായ ലക്ഷ്യം, ജീവിതത്തിന്റെ പരമലക്ഷ്യം ഭഗവത് സേവനമാണെന്ന് ഊന്നി പറയുന്നുണ്ട്. ശ്രീ ഭഗവാൻ ഉവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്, ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതിനാണ് എന്ത് പറയുന്നത്, സന്യാസം എന്ന് പറയുന്നത്. ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതിന് സന്യാസം എന്ന് പറയുന്നു. കർമ്മങ്ങളുടെ ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിന് ബുദ്ധിമാന്മാര് ത്യാഗം എന്ന് പറയുന്നു. അപ്പൊ കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്, കർമ്മം ഉപേക്ഷിക്കുന്നതിന് സന്യാസമെന്നും, കർമ്മത്തിന്റെ ഫലം ഉപേക്ഷിക്കുക അല്ലെങ്കിൽ ഫലത്തിലുള്ള ആസക്തി ഉപേക്ഷിക്കുന്നതിന് നമ്മൾ എന്ത് പറയും, ബുദ്ധിമാന്മാര് ത്യാഗം എന്ന് പറയുന്നു. അപ്പോൾ സന്യാസം എന്ന് പറഞ്ഞാൽ കർമ്മം ഉപേക്ഷിക്കുക, കാമ്യകർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നു. ത്യാഗം എന്ന് പറഞ്ഞാൽ കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിക്കുന്നതാണെന്ന് ബുദ്ധിമാന്മാര് പറയുന്നു. ത്യാജ്യം ദോഷാവിദ്യേക കർമ്മ പ്രാഹുർമനീഷിണ യജ്ഞദാന തപാ കർമ്മ നാത്യാജ്യാമിതി ചാപരേ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാക്കിയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പോൾ എല്ലാ കാമ്യകർമ്മങ്ങളും എങ്ങനെയാണ്, ദോഷകരമായതുകൊണ്ട് അതിനെ ത്യജിക്കണമെന്നാണ് ആര് പറയണത്, ബുദ്ധിമാന്മാരായിട്ടുള്ള ചിലർ പറയുന്നത്. പക്ഷേ യജ്ഞവും ദാനവും തപസ്സും ഒരിക്കലും ത്യജിക്കാൻ പാടില്ലെന്ന് ആര് പറയുന്നുണ്ട്, ചില ഋഷികള് പറയുന്നുണ്ട്. അപ്പോൾ ദോഷകരമായതുകൊണ്ട് അതിനെ ത്യജിക്കണമെന്ന് ചിലർ കരുതാണ്. പക്ഷെ അതിനെ ത്യജിക്കാൻ പാടില്ലെന്ന് ആര് പറയുന്നുണ്ട്, ഋഷികൾ പറയുന്നത് അത് ത്യജിക്കരുതെന്നാണ് പറയുന്നത്. നിശ്ചയം ശൃണു മേ തത്ര ത്യാഗേ ഭരത സത്തമ ത്യാഗോ ഹി പുരുഷ വ്യാഘ്ര ത്രിവിധ സംപ്രകീർത്തിതഃ. ഹേ ഭരതശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാക്രമേ, ത്യാഗം 3 വിധമെന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പറയുന്നത്. അപ്പൊ ഇനി ഭഗവാന്റെ അഭിപ്രായം പറയാണ്, ത്യാഗത്തെ കുറിച്ച് പറയുന്നത്. ഭഗവാൻ പറയുന്നത് ത്യാഗം 3 തരത്തിലുണ്ടെന്നാണ് പറയുന്നത്. ഏതൊക്കെയാണ് നമ്മൾ അറിയാം, സത്വ രജോ തമോ, 3 വിധത്തില് ത്യാഗമുണ്ട്. ഇനി അതിനെ കുറിച്ച് ഭഗവാൻ പറയാണ്, ധർമ്മശാസ്ത്രങ്ങളിൽ പറയുന്നത് ത്യാഗം എന്ന് പറയുന്നത് 3 തരത്തിലുണ്ട്. സാത്വികമാവാം, രാജസികമാകാം, താമസികമാകാം. അത് ഭഗവാന്റെ വിധി നിർണയം കേൾക്കാനാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ത്യാഗത്തെ പറ്റി പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഭഗവാന്റെ അഭിപ്രായം വെളിപ്പെടുത്താണ്. അപ്പൊ എന്താണ്, ഭഗവാൻ എന്താണോ പറയുന്നത് അതാണ് ഫൈനല്, അതാണ് അന്തിമം. അപ്പോൾ ഭഗവാന്റെ നിശ്ചിത്രങ്ങളായിട്ടുള്ള വിവിധ നിയമങ്ങളാണ് എന്ത്, വേദങ്ങൾ എന്ന് പറഞ്ഞ എന്താണ്, ഭഗവാന്റെ നിയമങ്ങളാണ് വേദങ്ങൾ. അപ്പോൾ ഭഗവാൻ എന്താണോ പറയുന്നത് അതാണ് ധർമ്മം. അപ്പൊ ത്യാഗം എന്ന് പറയുന്നത് 3 വിഭാഗത്തിലുണ്ടെന്നാണ് പറയുന്നത്. അത് ഏതൊക്കെയാണ്, സാത്വികം, രാജസികം, താമസികം. അതിനെ കുറിച്ചാണ് ഇനി ഭഗവാൻ പറയുന്നത്. എന്താ പറയുന്നത്, യജ്ഞദാന തപാ കർമ്മ നാത്യാജ്യം കാര്യമേവ തദ് യജ്ഞോദാനം തപശ്ചൈവ പാവനാനി മനീക്ഷിണാം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടതല്ല, അവ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ് അത് 3. അപ്പൊ യജ്ഞവും ദാനവും തപസ്സും ഇത് 3 ചെയ്യേണ്ടതാണ്. അത് മനുഷ്യനെ ശുദ്ധീകരിക്കുന്നതാണ്, മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ് എന്ത്, ഇത് 3. അതുകൊണ്ട് ഇത് ചെയ്യേണ്ടതാണെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പോ അടുത്തതിൽ പറയുന്നു, ഏതന്യാപീതു കർമാണി സംഘം ത്യക്ത ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ഇനി അതെങ്ങനെ ചെയ്യണമെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. എങ്ങനെ ചെയ്യണം,
ആസക്തിയോ ഫലോദ്ദേശ്യമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ആസക്തി ഇല്ലാതെ ഫലോദ്ദേശം ഇല്ലാതെ അനുഷ്ഠിക്കേണ്ടതാണ് എന്ത്? ഈ കർമ്മങ്ങളെല്ലാം തന്നെ കർത്തവ്യ നിർവഹണം എന്ന നിലയിലായിരിക്കണം അത് അനുഷ്ഠിക്കേണ്ടത് എന്നാണ് ഇവിടെ ആരുടെ അഭിപ്രായം? ഭഗവാന്റെ അഭിപ്രായം. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? യജ്ഞവും ദാനവും തപസ്സും ചെയ്യ തന്നെ വേണം. പക്ഷെ എന്ത് വേണം? ആസക്തി ഇല്ലാതെയായിരിക്കണം നമ്മളത് ചെയ്യേണ്ടത് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ യജ്ഞം ദാനം തപസ് ഇത് നമ്മൾ ചെയ്യണം. പക്ഷെ അത് എങ്ങനെ ചെയ്യണം? അതില് ആസക്തി ഇല്ലാതെയായിരിക്കണം ആ കർമ്മം നിർവഹിക്കേണ്ടത്. കർത്തവ്യ നിർവഹണം എന്ന നിലയിലായിരിക്കണം അത് അനുഷ്ഠിക്കേണ്ടത് എന്നാണ് ഇവിടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഭക്തിയുടെ സേവനത്തിലേക്ക് നയിക്കുന്ന ഏതു കർമ്മവും സ്വീകാര്യമാണെന്ന് ശ്രീമദ് ഭാഗവതം ഘോഷിക്കുന്നു. ഇതാണ് ധർമ്മത്തിന്റെ മാനദണ്ഡം. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ നയിക്കുന്ന ഏത് കർമ്മം എന്താണ്? എല്ലാം സ്വീകാര്യമാണെന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. ഭക്തിയുടെ സേവനത്തിന് സഹായകമാകുന്നതെന്തും, അത് യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും ഒരു ഭക്തൻ സ്വീകരിക്കേണ്ടതാണ്. നിയതസ്യ തു സന്യാസ കർമ്മണോനോപപത്യത്തെ മോഹത്തസ്യ പരിത്യാഗ താപസാ പരികീർത്തിതഃ. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലാണ്. നമ്മളെ നിയത കർമ്മങ്ങൾ, നിത്യം ചെയ്യുന്ന കർമ്മങ്ങൾ, അതാണ് നിയത കർമ്മങ്ങൾ. അതിന് നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. വ്യാമോഹം കൊണ്ട് അല്ലെങ്കിൽ അജ്ഞാനം കൊണ്ട് നമ്മൾ അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ അതാണ് എന്ത്? തമോ ഗുണത്തിലുള്ള ത്യാഗം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ മടിയായിട്ട് അല്ലെങ്കിൽ ചെയ്യാനായിട്ട് എന്തെങ്കിലും ഇഷ്ടമില്ലാതെ ഇരുന്നിട്ട് നമുക്കിത് ചെയ്യാൻ തോന്നുന്നില്ലെങ്കിൽ അതെന്താണ്? ആ ത്യാഗം എന്ന് പറയുന്നത് തമോ ഗുണത്തിലുള്ള ത്യാഗമാണത്. ഒരു സന്യാസി തനിക്ക് വേണ്ടി പാകം ചെയ്തുകൂടാ എന്നുള്ളതാണ് വിധി. അവന് വേണ്ടി പാകം ചെയ്യുന്നത് വിലക്കിയിട്ടുണ്ട്. എന്നാൽ ഭഗവാന് വേണ്ടി പാകം ചെയ്യുന്നത് വിലക്കിയിട്ടില്ല. അപ്പോൾ ഒരു സന്യാസിക്ക് എന്ത് ചെയ്യാൻ പാടില്ല? സ്വന്തമായിട്ട് പാകം ചെയ്ത് ഭക്ഷണം കഴിക്കാനായിട്ട് ഉള്ള അനുവാദം ഇല്ല. പക്ഷേ ഭഗവാന് വേണ്ടി പാകം ചെയ്യാനായിട്ട് ആർക്ക് സാധിക്കും? സന്യാസിക്ക് സാധിക്കും. അതേപോലെ തന്നെ ഒരു ശിഷ്യനെ കൃഷ്ണാവബോധം വളർത്താൻ വേണ്ടിയിട്ട് ആ സന്യാസിക്ക് എന്ത് ചെയ്യാം? ആ ശിഷ്യനെ വിവാഹം കഴിച്ചു കൊടുക്കാനായിട്ട് സഹായിക്കാം, വിവാഹം നടത്തി കൊടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ അത്തരം പ്രവൃത്തികളെ ത്യജിക്കുന്നവൻ തമോ ഗുണപ്രേരിതമായ പ്രവൃത്തികളിലാണ് ഏർപ്പെടുന്നത്. അപ്പൊ അദ്ദേഹം പറയാണ്, ഞാൻ സന്യാസിയാണ്, എനിക്ക് ഇത്തരത്തിലുള്ള കർമ്മങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുകയാണെങ്കിൽ അതെന്താണ്? തമോ ഗുണപ്രേരിതമായ പ്രവൃത്തിയാണെന്ന് പറയാനായിട്ട് സാധിക്കും. ദുഃഖമിത്യേവ യത് കർമ്മ കായ ക്ലേശാഭയാത്യജാത് സാകൃത്വ രാജസം ത്യാഗം നൈവ ത്യാഗാഫലം ലഭേത്. നിയത കർമ്മങ്ങൾ ക്ലേശകരം എന്ന് വെച്ചോ ബുദ്ധിമുട്ടായോ കണക്കാക്കി ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗം. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കില്ല. അപ്പോൾ നിയത കർമ്മങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള നിത്യമായിട്ട് ചെയ്യേണ്ട കർമ്മങ്ങള് കഷ്ടമാണ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് കരുതി നമ്മൾ ചെയ്യാതെ വിട്ടു കഴിഞ്ഞാല് അതെന്താണ്? രാജസികമായിട്ടുള്ള ത്യാഗമാണ്. അതൊരിക്കലും നമുക്ക് എന്തുണ്ടാവില്ല? ആത്മീയമായ ഫലങ്ങൾ നമുക്ക് അതുകൊണ്ട് ലഭിക്കില്ല. പ്രവൃത്തി കൊണ്ട് താൻ നേടുന്ന ധനം കൃഷ്ണാവബോധത്തിന് സഹായകമാകുന്ന വിധം ഉപയോഗിക്കാനും അതിരാവിലെ ഉണർന്ന് ആധ്യാത്മികമായ കൃഷ്ണാവബോധത്തെ വളർത്താനും കഴിയുമെങ്കിൽ ആ വിധം പ്രവൃത്തികളിൽ നിന്ന് ഭയന്നോ ക്ലേശം എന്ന് കരുതിയോ പിന്മാറിക്കൂടാ. അത് രാജസികമായ ത്യാഗമാണ്. ഇവിടെ പറഞ്ഞത് രാജസിക ത്യാഗം എന്ന് പറയുന്നതാണ് നമ്മൾ പ്രവൃത്തി കൊണ്ട് താൻ നേടുന്ന ധനം. അപ്പൊ കൃഷ്ണാവബോധത്തിന് സഹായിക്കാൻ, കൃഷ്ണാവബോധത്തിലേക്ക് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ അതിരാവിലെ ഉണർന്നുകൊണ്ട് നമ്മൾ ആധ്യാത്മികമായിട്ടുള്ള കൃഷ്ണാവബോധത്തെ വളർത്താൻ നമുക്ക് സാധിക്കും. രാവിലെ തന്നെ എഴുന്നേറ്റ് ഇപ്പൊ മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നു, നമ്മൾ നാമം ജപം, അതുപോലെ തന്നെ ഭാഗവത ശ്രവണം, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷെ നമ്മളത് ചെയ്യാനായിട്ട് മടിയായിട്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിട്ട് ക്ലേശകരാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ, നമ്മളെ ശരീരത്തിന്റെ സുഖം മാത്രം നോക്കിയിട്ട് ചെയ്യാതിരിക്കുകയാണെങ്കിൽ അതെന്താണ്? രാജസികമായിട്ടുള്ള ത്യാഗമാണെന്ന് പറയാം. കാര്യമിത്യേവ യത് കർമ്മ നിയതം ക്രിയതേർജുന സംഘം ത്യക്ത ഫലം ചെയ്വ സാത്യാഗ സാത്വികോ മതഃ. ഹേ അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സ്വാത്വികമാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് ഭൗതിക സംഗ്രഹിതനായിക്കൊണ്ട് ഫലം ഉദ്ദേശിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതി വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗമാണ് എന്ത്? സ്വാത്വികമായിട്ടുള്ള ത്യാഗം. അപ്പോൾ കർത്തവ്യം നിർബന്ധമായിട്ട്, കാരണം അതെന്റെ കടമയാണ്, എന്റെ കർത്തവ്യമാണെന്ന് വിചാരിച്ചിട്ട് അത് നിർബന്ധമായിട്ട് ചെയ്യാണ്. എങ്ങനെ? ഫലം ഉദ്ദേശിക്കാതെ ചെയ്യാണ്. അതുപോലെ തന്നെ യാതൊരു തരത്തിലും ഒന്നിനോടും ആസക്തി ഇല്ലാതെ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? സ്വാത്വികമായിട്ടുള്ള
ത്യാഗമാണെന്ന് പറയാം. അപ്പൊ 3 തരത്തിലുള്ള ത്യാഗത്തെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത് ഭഗവാൻ. നാദേഷ്ട്യ കുശലം കർമ്മ കുശലേനാനുഷജ്ജതേ ത്യാഗി സ്വത്ത് സമാവിഷ്ടോ മേധാവി ചിഹ്ന സംശയ. സ്വാത്വികനും ബുദ്ധിമാനുമായിട്ടുള്ള ഒരു ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മത്തെ കുറിച്ചുള്ള സംശയങ്ങളെല്ലാം നീങ്ങിയിരിക്കും. അപ്പൊ ഒരു യഥാർത്ഥ ത്യാഗിയുടെ ലക്ഷണമാണ് നമ്മളിവിടെ പറഞ്ഞത്. ഒരു യഥാർത്ഥ ത്യാഗി എങ്ങനെയായിരിക്കും? സാത്വികനായിട്ടുള്ള ബുദ്ധിമാനായിട്ടുള്ള ത്യാഗി അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തി ആർക്കുണ്ടാവില്ല? ആ യഥാർത്ഥ ത്യാഗിക്ക് ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ കർമ്മങ്ങളെ കുറിച്ചുള്ള സംശയങ്ങളൊന്നും ആർക്കുണ്ടായിരിക്കില്ല? അദ്ദേഹത്തിന് ഉണ്ടായിരിക്കില്ല. നഹി ദേഹാഭൃതാ കൃശക്യം ത്യക്തും കർമ്മണ്യശേഷതഃ യസ്തു കർമ്മ ഫലത്യാഗി സാത്യാഗാത്യാപിതീയതേ. ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല തന്നെ. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. അപ്പൊ കർമ്മം പൂർണ്ണമായിട്ട് ത്യജിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. നമുക്കറിയാം, ജീവാത്മാവിന് ഒരിക്കലും കർമ്മം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. പക്ഷെ എന്തിനു സാധിക്കും? കർമ്മത്തിന്റെ ഫലങ്ങളെ ഉപേക്ഷിക്കാനായിട്ട് സാധിക്കും. ശരീരം ഉള്ളിടത്തോളം കർമ്മം ഉപേക്ഷിക്കാൻ നമുക്ക് സാധിക്കില്ല. പക്ഷെ എന്ത് സാധിക്കും? ആ കർമ്മത്തിന്റെ ഫലം ഉപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതിനെ നമുക്ക് എന്ത് പറയാം? യഥാർത്ഥ ത്യാഗം. അങ്ങനെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്നും പറയാനായിട്ട് സാധിക്കും. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയിലെ പല അംഗങ്ങളും ഓഫീസുകളിലും ഫാക്ടറികളിലും മറ്റും കഠിനമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. അങ്ങനെ നേടുന്ന ധനം അത്രയും അവർ സംഘടനയ്ക്ക് വേണ്ടി ചിലവഴിക്കുന്നു. ഇത്തരം വിശിഷ്ടാത്മാക്കളാണ് യഥാർത്ഥ സന്യാസിമാർ. കർമ്മഫലങ്ങളെ ത്യജിക്കേണ്ടത് എങ്ങനെയെന്നും എന്തിനു വേണ്ടിയെന്നും ഈ ശ്ലോകം വ്യക്തമാക്കുന്നു. അപ്പോൾ നമ്മളെ കൃഷ്ണാവബോധ സമിതിയിൽ കുറേ പേരുണ്ട് ഇതിൽ അല്ലെ. അവരെല്ലാവരും എന്ത് ചെയ്യുന്നവരാണ്? പല സ്ഥലത്ത് ജോലി ചെയ്യുന്നവരാണ്. ഓഫീസിലും ഫാക്ടറിയിലും പല സ്ഥലത്തായിട്ട് ജോലി ചെയ്യുന്നവരാണ്. എന്നിട്ട് അവരെ കിട്ടുന്ന ധനം എന്തിനാണ് ഉപയോഗിക്കുന്നത്? സംഘടനയ്ക്ക് വേണ്ടിയിട്ട്, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെലവാക്കുന്നത്. അവരാണ് ആര്? യഥാർത്ഥത്തില് കർമ്മത്തിന്റെ ഫലങ്ങളെ ത്യജിക്കുകയാണ് അവർ ഭഗവാന് വേണ്ടിയിട്ട്. അവരാണ് യഥാർത്ഥ സന്യാസിമാരെന്ന് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരാണ്. അനിഷ്ടമിശ്രമിശ്രം ച ത്രിവിധം കർമ്മണ ഫലം ഭവത്യാത്യാഗിനാം പ്രേത്യ നതു സന്യാസിനാം ക്വചിത്. അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ പറയുന്നത് അനിഷ്ടം, ഇഷ്ടം, മിശ്രം ഇങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെ ത്യാഗികളല്ലാത്തവർക്ക് മരണത്തിന് ശേഷം അനുഭവിക്കേണ്ടതായിട്ട് വരും. സന്യാസികൾക്ക് ഇത്തരം അനുഭവം ഉണ്ടാവില്ല. കാരണം അവർ ത്യാഗികളായതുകൊണ്ട്. ത്യാഗികളല്ലാത്തവർക്കാണ് എന്ത് വരുന്നത്? ഇത്തരത്തിലുള്ള ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. എങ്ങനെ ഏതൊക്കെയാണ്? അനിഷ്ടം. അനിഷ്ടം എന്ന് പറഞ്ഞാല് ദുഃഖകരമായിട്ടുള്ള, അതായത് നരകത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങള്. ഇഷ്ടം എന്ന് പറഞ്ഞാല് സുഖകരമായിട്ടുള്ളത്, സ്വർഗത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങള്. മിശ്രം എന്ന് പറഞ്ഞാല് സുഖവും ദുഃഖവും ചേർന്നത്, രണ്ടും കൂടി കലർന്നത്. അങ്ങനെ ഈ തരത്തിലുള്ള 3 വിധത്തിലുള്ള കർമ്മഫലങ്ങൾ ആരനുഭവിക്കേണ്ടി വരും? ത്യാഗികളല്ലാത്തവർക്ക് അനുഭവിക്കേണ്ടി വരും മരണത്തിന് ശേഷം. പക്ഷെ സന്യാസികൾക്ക് എന്തുണ്ടാവില്ല? ഇതുണ്ടാവില്ല. കാരണം യഥാർത്ഥ സന്യാസി എന്ന് പറഞ്ഞാൽ കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കാത്ത വ്യക്തി ആയതുകൊണ്ട് അവർക്കുണ്ടാവില്ല. അല്ലാത്തവർക്ക് ഇത് അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇനി അടുത്തത് 13 മുതൽ 17 വരെ ഉള്ള സംഗ്രഹം, ജ്ഞാനവിഭാഗം. പഞ്ചൈതാനി മഹാബാഹോ കാരണാനി നിബോധമേ സാഖ്യേ കൃതാന്തി പ്രോക്താനി സിദ്ധയേ സർവകർമ്മണാം. മഹാബാഹുവായ അർജുന, വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അവയെ പറ്റി പറയാം, എന്നിൽ നിന്ന് പഠിക്കാം. പിന്നെ എല്ലാത്തിനും സർവ കർമ്മങ്ങളുടെയും നിർവഹണത്തിന്, എല്ലാ പ്രവർത്തികളും ചെയ്യാനായിട്ട് 5 കാരണങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇനി ഭഗവാൻ പറയുന്നത്. അപ്പോൾ നമുക്കൊരു പ്രവൃത്തി വിജയിക്കാനായിട്ട് 5 കാര്യങ്ങളുണ്ട്. ആ 5 കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഭഗവാൻ ഇനി പറയാൻ പോകുന്നത്. എന്തൊക്കെയാണത്? അധിഷ്ഠാനം തഥാ കർത്ത കരണം ച പൃഥക് വിവിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവാത്ര പഞ്ചമം. അധിഷ്ഠാനം എന്ന് പറഞ്ഞാല് ശരീരം, അതായത് പ്രവർത്തനത്തിന്റെ അടിസ്ഥാനം. അടുത്തത് കർമ്മം ചെയ്യുന്ന വ്യക്തി, അതായത് കർത്താവ്. പിന്നെ കരണങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, അതായത് ഇന്ദ്രിയങ്ങൾ. കരണങ്ങൾ എന്ന് വെച്ചാൽ ഇന്ദ്രിയങ്ങള്. പിന്നെ വന്നിട്ട്
നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ. നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? പലതരത്തിലുള്ള പരിശ്രമങ്ങൾ, പലതരത്തിലുള്ള ശ്രമങ്ങൾ, അതാണ് ഉദ്യമങ്ങൾ. പിന്നെ പരമാത്മാവ്, അതായത് നമുക്ക് ഒരു കാര്യം ചെയ്യാനായിട്ട് നമുക്ക് എന്ത് വേണം? ആര് വേണം? പരമാത്മാവും കൂടി വേണം. കാരണം എല്ലാത്തിനും അനുമതി നൽകുന്നത് നിയന്താവും ആരാണ്? നേരത്തെ പഠിച്ചു നമ്മൾ, പരമാത്മാവാണ്. അപ്പോൾ ഒരു കാര്യം നമുക്ക് ചെയ്യാനായിട്ട് 5 കാരണങ്ങൾ നമുക്ക് ആവശ്യമാണ്. എന്തൊക്കെയാണ് വേണ്ടത്? ശരീരം വേണം, കർമ്മം ചെയ്യാൻ ഒരു വ്യക്തി വേണം, കരണങ്ങൾ അതായത് ഇന്ദ്രിയങ്ങൾ വേണം, പല വിധത്തിലുള്ള ഉദ്യമങ്ങൾ വേണം, പരമാത്മാവ് വേണം. ഈ 5 ഘടകങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. കർമ്മത്തിന്റെ 5 കാരണങ്ങളാണ് ആ പറഞ്ഞത്. ശരീര വാക്മനോഭിറിയത് കർമ്മ പ്രാരംഭതേ നരഃ ന്യായം വാ വിപരീതം വാ പഞ്ചൈതേ തസ്യ ഹേതവഃ. ന്യായമാവട്ടെ അന്യായമാവട്ടെ മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവർത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. അപ്പൊ ന്യായമായാലും അന്യായമായാലും ശരി, ഇപ്പൊ മനുഷ്യൻ തന്റെ ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ ചെയ്യുന്ന ഏതൊരു പ്രവർത്തിക്കും എന്ത് വേണം? ഈ 5 ഘടകങ്ങൾ അത്യാവശ്യമാണ്. അത് ചെയ്യുന്ന ഏത് തരത്തിലുള്ള പ്രവൃത്തിയായാലും, നല്ല പ്രവൃത്തിയായാലും മോശം പ്രവൃത്തിയായാലും എന്താവശ്യമാണ്? ഈ 5 ഘടകങ്ങൾ ഉണ്ടെങ്കിലേ നമുക്ക് ആ പ്രവൃത്തി ചെയ്യാനായിട്ട് സാധിക്കുള്ളത്. ശാസ്ത്രം വിരുദ്ധമായിട്ടായാലും ശാസ്ത്രത്തിന് അനുകൂലമായിട്ടായാലും എങ്ങനെയായാലും ന്യായമായ കർമ്മം എന്ന ശാസ്ത്ര നിർദ്ദിഷ്ടമായത്, അതിന് വിരുദ്ധമായതാണ് അന്യായമായത്. ഇത് ഏത് വിഭാഗത്തിൽപ്പെട്ടതായാലും ശരി, കർമ്മം നിറവേറ്റാനായിട്ട് ഈ 5 ഘടകങ്ങൾ അത്യാവശ്യമാണ്. തത്രൈവം സതി കർത്താരം ആത്മാനം കേവലം തുയഃ പശ്യത്യ കൃതബുദ്ധിത്വാൻ സാ പശ്യതി ദുർമതി. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയെന്ന് കർത്താവെന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾ സംഗതികൾ യഥാതഥം കാണാനും കഴിയില്ല. അപ്പോൾ ഈ 5 കാര്യങ്ങൾ എടുക്കാതെ എല്ലാതും താനാണ് ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്നത് എന്താണ്? അയാള് ചിന്തിക്കുന്നത് ബുദ്ധിമാനല്ല, അയാൾ അജ്ഞാനിയാണ്. കാരണം അയാൾക്ക് സംഗതികൾ യഥാതഥം കാണാൻ കഴിയുന്ന വ്യക്തിയല്ല. കാരണം അയാൾ എങ്ങനെയാണ്? അഹങ്കാരമുള്ളവനായിരിക്കും. കാരണം അയാൾക്ക് അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാവുന്നില്ല. കാരണം പരമാത്മാവിന്റെ പങ്ക് അയാള് മറന്നു പോകുന്നവനാണ്. അയാൾ ആരാണ്? അജ്ഞാനിയാണ് എന്ന് പറയാം നമുക്ക്, ബുദ്ധിമാനല്ല എന്ന് പറയുന്നു. മേൽപ്പറഞ്ഞ 4 ഭൗതിക ഹേതുക്കളെ മാത്രം കർമ്മത്തിന് കാരണമായി കാണരുത്, പരമവും കർമ്മക്ഷമവുമായ കാരണത്തെ ഓർക്കണം. അപ്പോൾ 4 കാരണങ്ങളല്ല, 5ാമത്തെ കാരണമാണ് എന്ത്? ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, പരമാത്മാവ്. ഈ പരമപുരുഷനെ കണ്ടറിയാത്തവൻ താൻ തന്നെ കർത്താവ് എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഈ പരമപുരുഷനെ അറിയാത്തവനാണ് എന്ന് വിചാരിക്കുന്നത് താൻ തന്നെയാണ് എല്ലാതും എന്ന് ചിന്തിക്കുന്നത്. യസ്യ നാഹം കൃതോ ഭാവോ ബുദ്ധിർ യസ്യാന ലിപ്യത്തെ ഹത്വാപി സ ഇമാൻ ലോകാൻ ഹന്തിന നിപത്യത്തെ. മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോടും കൂടിയ ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും ഹിംസകരല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. അപ്പൊ മിഥ്യാഹങ്കാരം കൊണ്ട് പ്രേരിതനല്ലാതെ, അതേപോലെ തന്നെ അനാസക്തമായ ബുദ്ധിയോട് കൂടി, അതായത് എങ്ങനെ ആസക്തി ഇല്ലാതെ, പിന്നെ ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാൽ പോലും അയാൾ എങ്ങനെയല്ല? ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. അപ്പൊ അഹങ്കാരം ഇല്ലാത്തൊരു വ്യക്തി ഒരിക്കലും എന്തിനു വരില്ല? കർമ്മബന്ധനത്തിൽ വരില്ല. പിന്നെ അയാൾക്ക് എന്തുണ്ടാവില്ല? ഞാനാണ് എല്ലാം ചെയ്യുന്നത് എന്നുള്ളൊരു ഭാവം ഉണ്ടാവില്ല. എല്ലാം ചെയ്യുന്നത് ഭഗവാന്റെ ആജ്ഞപ്രകാരം അല്ലെങ്കിൽ നിർദ്ദേശപ്രകാരമാണെന്ന് അയാൾക്ക് അറിയുന്നത് കൊണ്ട് അയാൾ നരഹത്യ ചെയ്താലും അയാൾക്ക് എന്താണ്? അയാൾ ഹിംസകനല്ല. കാരണം അയാൾ ചെയ്യുന്ന കർമ്മങ്ങളൊന്നും അയാളെ ബാധിക്കില്ല. അയാൾ എങ്ങനെയാ ചെയ്യുന്നത്? ഭഗവാന്റെ ആജ്ഞപ്രകാരം പ്രവർത്തിക്കുന്നവനായിരിക്കും. പരമപുരുഷന്റെയോ പരമാത്മാവിന്റെയോ നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവൻ ഹിംസ ചെയ്താലും ഹിംസകനല്ല. അയാൾക്ക് ഹിംസയുടെ പ്രതികരണം അനുഭവപ്പെടുകയില്ല. മേലുദ്യോഗസ്ഥന്റെ കൽപ്പന പ്രകാരം മനുഷ്യരെ കൊല്ലുന്ന ഭടന്മാരിൽ കൊലക്കുറ്റം ചുമത്താറില്ലല്ലോ. അവർ ശിക്ഷിക്കപ്പെടാറില്ല താനും. പക്ഷെ സ്വേച്ഛാപ്രകാരം നടത്തുന്നതാണ് ഈ വധമെങ്കിൽ തീർച്ചയായും കോടതി ആളെ ശിക്ഷിക്കും. അപ്പോൾ മേലുദ്യോഗസ്ഥന്റെ നിർദ്ദേശപ്രകാരമാണ് ഒരു ഭടൻ ഭടന്മാരെ കൊല്ലുന്നെങ്കിൽ അയാളെ കൊലക്കുറ്റം ചുമത്തില്ല. കാരണം അയാളുടെ ജോലിയുടെ ഭാഗമായിട്ടാണ് അയാൾ ചെയ്യുന്നത്, അയാളുടെ ഇഷ്ടത്തിന് ചെയ്യുന്നതല്ല. പക്ഷെ തന്നിഷ്ടപ്രകാരമാണ് ചെയ്യുന്നതെങ്കിലോ അയാൾക്ക് ശിക്ഷ കിട്ടുകയും ചെയ്യും. യസ്യ നാഹം കൃതോ ഭാവോ ബുദ്ധിർ യസ്യാന ലിപ്യത്തെ ഹത്വാപി സ ഇമാം ലോകാൻ നാഹന്തി നിപത്യത്തെ. മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും
ഇത് തന്നെ ഇപ്പോഴും പറഞ്ഞ അയാള് താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബാധിക്കുന്നില്ല. ജ്ഞാനം ജ്ഞേയം പരിജ്ഞാത ത്രിവിധ കർമ്മ ചോദന കരണം കർത്തേതി ത്രിവിധ കർമ്മ സംഗ്രഹ. ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന് പ്രേരകമായിട്ടുള്ളത്. ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ്, അതാണ് അതിന്റെ ഘടകങ്ങൾ. കർമ്മത്തെ പ്രേരിപ്പിക്കുന്ന 3 ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ജ്ഞാനം, ഒന്ന് ജ്ഞാന വിഷയം, അതായത് ജ്ഞാന വിഷയം എന്ന് വെച്ചാൽ എന്താണ്? ന്യായം, അറിയേണ്ട കാര്യം. ജ്ഞാനി എന്ന് വെച്ചാൽ ആരാണ്? അറിയാനുള്ള വ്യക്തി, അറിയുന്നവൻ. ഈ 3 ഘടകങ്ങളാണ് എന്ത്? കർമ്മത്തിന്റെ പ്രേരകങ്ങൾ എന്ന് പറയുന്നത്. ജ്ഞാനം, പിന്നെ അറിയേണ്ട വിഷയം, പിന്നെ അറിയുന്നവൻ, ജ്ഞാനി. ഈ 3 ഘടകങ്ങളാണ് കർമ്മത്തിന് പ്രേരകമാകുന്നത്. ഇനി കർമ്മം പൂർത്തിയാകാനായിട്ട് വേണ്ട 3 ഘടകങ്ങൾ ഏതൊക്കെയാണ്? കർമ്മത്തിന്റെ പ്രേരകങ്ങൾ. കർമ്മത്തിന്റെ ഘടകങ്ങൾ എന്ന് പറഞ്ഞാല് ഇന്ദ്രിയങ്ങൾ വേണം, ഒരു പ്രവൃത്തി കർമ്മം വേണം, കർത്താവ് വേണം, ചെയ്യാൻ ഒരാൾ വേണം, പിന്നെ അതുപോലെ തന്നെ ഒരു കർമ്മം, ഒരു പ്രവൃത്തി വേണം, ഇന്ദ്രിയങ്ങൾ വേണം. ഈ 3 ഘടകങ്ങൾ എന്തിനു വേണം? ആ ഒരു കർമ്മം പൂർത്തിയാക്കുക. അപ്പൊ കർമ്മത്തെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ് എന്തൊക്കെ? ജ്ഞാനം, അറിവുണ്ടായിരിക്കണം, അറിയേണ്ട വിഷയം ഉണ്ടായിരിക്കണം, അറിയാൻ ഒരു വ്യക്തി ഉണ്ടായിരിക്കണം. ഈ 3 ഘടകങ്ങളാണ് കർമ്മത്തിന്റെ പ്രേരകങ്ങള്. ആ കർമ്മത്തെ മുഴുവനാക്കാനായിട്ട് സഹായിക്കുന്നതാണ് എന്ത്? ഇന്ദ്രിയങ്ങള്, ഒരു പ്രവൃത്തി കർമ്മം, പിന്നെ ചെയ്യാൻ ഒരു വ്യക്തി കർത്താവ്. ഇതാണ് അതിന്റെ ഘടകങ്ങള്. ഇനി അടുത്ത 3ാമത്തെ ഭാഗം ഗുണങ്ങൾ. എല്ലാ പ്രവർത്തനങ്ങളെയും ത്രിഗുണങ്ങളാണ് നിയന്ത്രിക്കുന്നതെന്ന് പറയുന്ന ശ്ലോകങ്ങളാണ് ഈ പറയുന്നത്. അടുത്തത് 3 ഗുണങ്ങളെ കുറിച്ച്, ഓരോ ഗുണത്തിലുള്ളവരുടെ ജ്ഞാനത്തെക്കുറിച്ചും ഇതിനെക്കുറിച്ചൊക്കെയാണ് ഇവിടെ പറയുന്നത്. 3 ഗുണത്തിലുള്ളവരുടെ ജ്ഞാനം കർമാച്ച കർത്താച്ച ത്രിഥൈവ ഗുണഭേദതഃ പ്രോച്യത്തെ ഗുണസംഖ്യേന യഥാ വശൃണുതാന്യഭി. പ്രകൃതിയുടെ 3 വ്യത്യസ്തമായ ഗുണങ്ങൾ അനുസരിച്ച് 3 ഗുണത്തിലുള്ള ജ്ഞാനം, 3 ഗുണത്തിലുള്ള ജ്ഞാനം, അതുപോലെ തന്നെ കർമ്മം, കർത്താവ് എന്നിവയുണ്ട്. അവയെ പറ്റി കേൾക്കുക. അപ്പോൾ ഈ 3 ഗുണങ്ങൾ, പ്രകൃതിയുടെ 3 ഗുണങ്ങൾക്കനുസരിച്ച് 3 ഗുണത്തിലുള്ള ജ്ഞാനത്തെക്കുറിച്ചും 3 ഗുണത്തിലുള്ള കർമ്മത്തെക്കുറിച്ചും 3 ഗുണത്തിലുള്ള കർത്താവിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. ജ്ഞാനം, കർമ്മം, കർത്താവ്, ഇത് 3 ഗുണത്തിലുള്ളവരുടെ കുറിച്ചാണ് ഇവിടെ പറയാൻ ഇനി പോകുന്നത്. നമുക്ക് ഭഗവാൻ പറഞ്ഞിരുന്നത് പ്രകൃതിജങ്ങളായ ഈ 3 ഗുണങ്ങളെയും ബന്ധനമുണ്ടാക്കുന്നതാണിത്. മുക്തിദായങ്ങളെല്ലാം സത്വഗുണത്തിലും എന്തുണ്ട്? ബന്ധനമുണ്ട്, നമുക്കറിയാവുന്നതാണ്. പിന്നെ 3 ഗുണത്തിലുള്ള ജ്ഞാനത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇവിടെ എന്താ പറഞ്ഞ? സർവഭൂതേഷു ഏനൈക്യം, സർവഭൂതേഷു ഏനൈകം ഭാവമവ്യയമീക്ഷതേ അവിഭക്തം വിഭക്തേഷു തജ്ഞാനം വിധി സാത്വികം. അസംഖ്യ രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നുവെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതോ അതാണ് സാത്വികമായിട്ടുള്ള ജ്ഞാനം. അപ്പൊ എല്ലാ ജീവാത്മാക്കളിലും ഒരേ ആത്മാവിന് ആത്മീയ സ്വഭാവം കാണാൻ സാധിക്കുക. അതായത് ശരീരങ്ങൾ വ്യത്യസ്തമാണെങ്കിലും ആത്മാവിന് ഒരേ ഗുണമുള്ളതാണ്. എല്ലാം ഭഗവാന്റെ നിത്യദാസന്മാരാണ്. ഒരു ആത്മാവും താഴ്ന്നതോ ഉയർന്നവനല്ല എന്ന് കാണാൻ സാധിക്കുന്നതാണ് എന്ത്? സാത്വികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ ശരീരങ്ങൾ വ്യത്യസ്തമായിരിക്കും, പക്ഷെ എല്ലാത്തിലും ഇരിക്കുന്ന ആത്മാവ് ഭഗവാന്റെ നിത്യദാസന്മാരാണെന്നും എല്ലാറ്റിനും ഒരേ ഗുണമാണുള്ളത്, അല്ലാതെ ഒരെണ്ണം ഉയർന്നത് താഴ്ന്നത് ഒന്നുമില്ല എന്ന് മനസ്സിലാക്കുന്ന ജ്ഞാനമാണ് എന്ത്? സാത്വികമായ ജ്ഞാനം എന്ന് പറയുന്നത്. പൃഥക്ത്വേന തു യജ്ഞാനം നാനാഭാവൻ പൃഥക്തിധാൻ വേത്തി സർവേഷു ഭൂതേഷു യജ്ഞാനം വിധി രാജസം. ഇനി രാജസികമായ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? രാജസികമായ ജ്ഞാനം ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസികമായിട്ട്. അപ്പൊ ഓരോ ശരീരത്തിലുള്ള ആത്മാവിനെ വ്യത്യസ്തമായി കാണാൻ സാധിക്കുക. അതായത് ശരീരത്തിലെ വ്യത്യാസങ്ങൾക്ക് പ്രാധാന്യമുള്ളത്. അത് ഭൗതിക ശരീരമാണ് ജീവാത്മാവെന്നും ദേഹനാശത്തോടെ അത് ബോധം നഷ്ടമാകുമെന്നുള്ള അറിവ് രജോ ഗുണത്തിലുള്ളത്. അതായത് ഇവിടെ എന്താണ് പറയുന്നത്? ഓരോന്നും വ്യത്യാസം ഉണ്ടെന്ന്. അതായത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാല് ജാതി അനുസരിച്ച്, മതം അനുസരിച്ച്, ഭാഷ അനുസരിച്ച്, ദേശം അനുസരിച്ച് ആളുകളെ വേർതിരിച്ചറിയുക. ശരീരത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കുക. അപ്പൊ ശരീരത്തിന്റെ മറ്റേതിൽ എന്താ പറഞ്ഞത്? എല്ലാതും ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഓരോ ശരീരത്തിലും വേറെ വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിപ്പിക്കുന്ന ജ്ഞാനമാണെന്ത്? രാജസികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ശരീര വ്യത്യാസങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഓരോ ശരീരത്തിലും ഉള്ള ആത്മാവിനെ വ്യത്യസ്തമായി കാണുന്ന ഇതാണ് ഓരോ
അതായത് ഓരോന്നനുസരിച്ച് നമ്മുടെ ഈ ശാരീരികമായ വ്യത്യാസങ്ങൾ അനുസരിച്ച് വേർതിരിച്ച് കാണാം. അതാണ് എന്ത് രജോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ഓരോ ശരീരത്തിനും വേറെ വേറെ തരത്തിലുള്ള ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിപ്പിക്കുന്ന ജ്ഞാനമാണ് എന്ത് രാജസികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തത് യത്തു കൃഷ്ണാവതേകസ്മിൻ കാര്യേ സക്താമഹൈതുകം അതത്വാർത്ഥവദൽപം ച തത്തമാസമുദാഹൃതം. കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അതുതന്നെയാണെന്ന് കരുതി നിസാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്ന അറിവ് തമോ ഗുണം. അതായത് ശരീരവും ആത്മാവും ഒന്നാണെന്ന് കരുതുന്ന ജ്ഞാനമാണ് എന്ത് തമോ ഗുണത്തിലുള്ള ജ്ഞാനം. അപ്പൊ ഞാൻ എന്താണ് ഞാൻ ഒന്ന് തന്നെയാണ്, എല്ലാം അത് തന്നെയാണ്, ശരീരം തന്നെയാണ് ആത്മാവ് എന്ന് കരുതുന്നതാണ് തമോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ശാസ്ത്രീയമായ പ്രമാണപ്രകാരമല്ല, തന്നിഷ്ടത്തിന് ചിന്തിക്കുന്നവരാണ്. ആത്മീയ പുരോഗതി ഇവർക്കൊന്നും ഉണ്ടാകുന്നില്ല. അതാണ് 3 തരത്തിലുള്ള ജ്ഞാനത്തെ കുറിച്ച് പറയുന്നത്. ദേഹാതീതനായ ജീവാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം, ദേഹങ്ങൾക്ക് അതീതനായിട്ട് ജീവാത്മാവിനെ കുറിച്ച് ചിന്തിക്കുന്ന ജ്ഞാനമാണ് സ്വാത്വികം. ഭൗതിക ദീപ്തിയിൽ നിന്നും ഊഹാപോഹങ്ങളിൽ ജനിക്കുന്ന സിദ്ധാന്തങ്ങൾ രാജസം. അതായത് ഭൗതികമായ രീതിയിൽ അല്ലെങ്കിൽ ഊഹാപോഹങ്ങളിൽ നിന്ന് ജനിക്കുന്ന സിദ്ധാന്തങ്ങൾ, അതായത് രാജസികമായിട്ട് പറയുന്നത്. അതായത് ഭൗതിക ശരീരമാണ്, ഈ ശരീരം ആത്മാവും എന്ന് പറയുന്നത് ഒന്നാണ്. ദേഹം നശിക്കുമ്പോൾ അത് നശിക്കും, ആത്മാവ് നശിക്കും, രണ്ടും ഒന്ന് തന്നെയാണെന്ന് ചിന്തിക്കുന്നത് രാജസികമായിട്ടുള്ളത്. ശരീരത്തിന്റെ സംപ്രീതിക്കും സുരക്ഷിതത്വവും ഉണ്ടാക്കുന്ന ജ്ഞാനം, അതായത് ശരീരത്തിന്റെ സംപ്രീതിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സുരക്ഷിതത്തിനും ഉണ്ടാക്കുന്ന ജ്ഞാനമാണെന്ത് ശരീരത്തിന്റെ സംപ്രീതിക്കും സുരക്ഷിതത്വത്തിനു ഉതകുന്ന ജ്ഞാനം താമസവുമാണ്. അവിടെ എന്താ പറയണത് ശരീരം തന്നെയാണ് ആത്മാവ്. അപ്പൊ താമസത്തിലാണെന്ന് പറയണത് ശരീരവും ആത്മാവും ഒന്ന് തന്നെയാണ്. ആ ശരീരം നശിക്കുമ്പോൾ എന്താണ് ശരീരത്തിന്റെ സംപ്രീതിക്കും സുരക്ഷിതത്വത്തിനും ഉണ്ടാകുന്ന ജ്ഞാനം താമസമാണ്. അപ്പൊ ശരീരത്തിനാണ് അവിടെ നമ്മൾ എന്ത് കൊടുക്കുന്നത് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ സത്യജ്ഞാനം നേടാതെ എല്ലാം അത് തന്നെയാണെന്ന് കരുതി നിസാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നത് തമോ ഗുണത്തിലുള്ള ജ്ഞാനം. അപ്പൊ 3 ഗുണത്തിലുള്ള ജ്ഞാനത്തെയാണ് പറയുന്നത്. അപ്പൊ ഒന്നാമത്തേല് നമ്മൾ പറഞ്ഞത് ഇവിടെ എന്താ പറഞ്ഞത് എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായിട്ടുള്ള ഒരു ആധ്യാത്മിക പ്രകൃതിയെ കാണുന്നത്. അതായത് എല്ലാത്തിലും ഇരിക്കുന്ന ജീവാത്മാക്കള് വ്യത്യസ്ത ഒരേ ഗുണത്തിലുള്ളവരാണ് എന്നും മനസ്സിലാക്കുന്നതാണ് എന്ത് സ്വാത്വികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. 20-ാമത്തേല് പറഞ്ഞത് 21-ാമത്തെ ശ്ലോകത്തിൽ രാജസികമായിട്ടുള്ള എന്ന് പറയുന്നത് ഓരോ ശരീരത്തിലുള്ള ആത്മാവിനെ വ്യത്യസ്തമായി കാണുന്നത്. അവിടെ ശരീരത്തിനനുസരിച്ച് ആത്മാവ് മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ശരീരത്തിന്റെ വ്യത്യാസത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതായത് നമ്മൾ എന്താ പറയാ ആത്മീയമായിട്ട് ഉള്ള ഐക്യം നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നില്ല. ഭൗതിക വ്യത്യാസത്തിലാണ്, ശരീരത്തിന്റെ ആ വ്യത്യാസത്തിലാണ് അവിടെ ശ്രദ്ധ വരുന്നത്. ആ ശരീരത്തിനാണ് അവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. രാജസികമായിട്ടുള്ള ജ്ഞാനം. മൂന്നാമത്തത് പറയുന്നത് എന്താണ് താമസികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറഞ്ഞാല് ശരീരവും ആത്മാവും ഒന്ന് തന്നെയാണ് എന്ന് ചിന്തിച്ചത് തമോ ഗുണത്തിലുള്ള ജ്ഞാനം. അപ്പൊ ഇതൊന്നും നമ്മൾ എന്തിലേക്ക് നയിക്കില്ല, ആത്മീയ പുരോഗതിയിലേക്ക് നയിക്കുന്നതല്ല ഇതൊന്നും. ഇനി അടുത്തത് കർമ്മത്തെക്കുറിച്ച് 3 തരത്തിലുള്ള കർമ്മത്തെക്കുറിച്ചാണ് പറയുന്നത്. നിയതം സംഘരഹിതം അരാഗദ്വേഷദാകൃതം അഫല പ്രോപ്സുന കർമ്മ യത്തത് സാത്വികമുച്യത്തെ. അനാസക്തമായും രാഗദ്വേഷരഹിതനായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സ്വാത്വികമായിട്ടുള്ള കർമ്മം. സ്വാത്വികമായ കർമ്മം എന്ന് പറഞ്ഞാൽ അപ്പോൾ എന്താണ് ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതനായിക്കൊണ്ട് ഫലാസക്തി ഇല്ലാതെ അഹങ്കാരം ഇല്ലാതെ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ ചെയ്യുന്നതാണ് എന്ത് സാത്വികമായ കർമ്മം. യത്തു കാമേപ്സുന കർമ്മ സഹങ്കാരേണ വാ പുനഃ ക്രിയതേ ബഹുലായാസം തദ്രാജ സമുദാഹൃതം. തന്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മിഥ്യാഹംഭാവം കൊണ്ട് ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് എന്ത് രാജസികമായിട്ടുള്ള കർമ്മം. അതായത് അതിലെന്താണ് നമ്മുടെ ഫലം നേടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾ അതിലുണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ പ്രശസ്തിയും സ്ഥാനവും ഒക്കെ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മമാണ് എന്ത് രാജസികമായിട്ടുള്ള കർമ്മം.
കർമ്മം. അടുത്തത് താമസികമായിട്ടുള്ളത് അനുബന്ധക്ഷയം ഹിംസ മനാപേക്ഷ്യ പൗരുഷം മോഹാദാരഭ്യത്തെ കർമ്മ താമസമുച്യത്തെ. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെ കുറിച്ചോ മറ്റുള്ളവർക്കുണ്ടാകുന്ന അല്ലെങ്കിൽ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെ അവഗണിച്ചുകൊണ്ട് ശാസ്ത്രവിരുദ്ധമായിട്ട് വ്യാമോഹം മൂലം ചെയ്യുന്നതാണ് താമസികമായിട്ടുള്ള കർമ്മം. അപ്പോൾ ഇവിടെ പറഞ്ഞത് ശാസ്ത്രവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നു, അന്യർക്കുണ്ടാകുന്ന ദോഷത്തെ കുറിച്ച് ചിന്തിക്കുന്നില്ല, അത്തരത്തില് അജ്ഞാനത്തോടെ പ്രവർത്തിക്കുക, അത്തരത്തിലുള്ള കർമ്മമാണ് എന്ത് താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ 3 തരത്തിലുള്ള കർമ്മത്തെ കുറിച്ച് പറഞ്ഞു. ഇനി 3 തരത്തിലുള്ള കർത്താവിനെ കുറിച്ചും കൂടി പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. മുക്ത സംഘോനഹം വാദി ധൃത്യുത്സാഹസമന്വിതഃ സിദ്ധസിദ്ധിർ നിർവികാര കർത്ത സ്വാത്വിക ഉച്യത്തെ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ മിഥ്യാഹങ്കാരം ത്യജിച്ചും സ്ഥിരനിശ്ചയത്തോടെയും ഉത്സാഹത്തോടും കൂടിയ ജയാപജയങ്ങളിൽ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നവനാണ് സ്വാത്വികൻ. സ്വാത്വികൻ എന്ന് പറഞ്ഞപ്പോൾ ആ വ്യക്തിക്ക് എന്തില്ല? അഹങ്കാരമില്ല, പിന്നെ ആസക്തിയില്ല, ഉത്സാഹത്തോടെ പ്രവർത്തിക്കുന്നു. ജയമായാലും പരാജയമായാലും അയാൾക്ക് എന്തില്ല? അയാൾക്ക് അതിനെക്കുറിച്ചുള്ള ആകുലതയില്ല. കർത്തവ്യം ചെയ്യുന്ന പ്രവൃത്തിയില് സ്ഥിരതയോടുകൂടി ചെയ്തുകൊണ്ടിരിക്കുക. അത്തരത്തിലുള്ള ആളാണ് ആര്? സ്വാത്വികനായ കർത്താവ് എന്ന് പറയുന്നത്. അടുത്തത് രാഗി കർമ്മഫല പ്രേപ്സുർ ലുപ്തോ ഹിംസാത്മകോശുചിഹി ഹർഷശോകാനിത കർത്ത രാജസ പരികീർത്തിതഃ. പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും ആ ഫലം അനുഭവിക്കാൻ ആഗ്രഹമുള്ളവനും ലോഭിയും ഈർഷ്യാലുവും വിശുദ്ധിയില്ലാത്തവനും സുഖദുഃഖങ്ങളാൽ ബാധിതനുമായ കർത്താവ് രാജസൻ. അപ്പൊ രാജസികനായിട്ടുള്ള കർത്താവ് എന്ന് പറഞ്ഞാൽ ഫലത്തിൽ ആസക്തി ഉണ്ടായിരിക്കും, പിന്നെ അതുപോലെ തന്നെ ആ വ്യക്തി മറ്റുള്ളവരോട് എങ്ങനെയായിരിക്കും? ആ വ്യക്തി ലോഭിയായിരിക്കും, ഈർഷ്യാലുവായിരിക്കും, വിശുദ്ധി ഇല്ലാത്തവനായിരിക്കും, സുഖദുഃഖങ്ങളെ കുറിച്ച് ചിന്തിക്കുന്ന വ്യക്തിയായിരിക്കും. സ്വാർത്ഥത ആരിലുണ്ടാവും? ഇത്തരത്തിലുള്ളവരിൽ. അത്തരത്തിലുള്ള കർത്താവാണ് ആര്? രാജസികനായിട്ടുള്ള കർത്താവ് എന്ന് പറയാം. ഫലത്തില് ആസക്തിയുള്ളവനാണ്. ഇനി അടുത്തത് താമസികനായിട്ടുള്ള കർത്താവ് എന്ന് പറഞ്ഞാലോ അയുക്ത പ്രാകൃത സ്തബ്ധ ഷഠോ നൈഷ്കൃതി കോലസ വിഷാദി ദീർഘസൂത്രീച്ച കർത്ത താമസമുച്യത്തെ. എപ്പോഴും ശാസ്ത്ര നിഷിദ്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനും ഭൗതികവാദിയും ദുർവാശിക്കാരനും ചതിയനും മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനും അലസനും ദുഃഖിതനും കർത്തവ്യം നീട്ടിവെച്ചു കൊണ്ടിരിക്കുന്നവനുമായിട്ടുള്ള ഒരാളെ നമുക്ക് എന്ത് പറയാം? ഒരാളെ താമസ കർത്താവ് എന്ന് പറയാം. അതായത് ഭൗതികവാദിയായിരിക്കും അയാൾ എപ്പോഴും എങ്ങനെയാണ് ചിന്തിക്കുക? അവൻ സ്വന്തം കാര്യം ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചായിരിക്കും ചിന്ത. പിന്നെ ദുർവാശിക്കാരനായിരിക്കും, പിന്നെ അതുപോലെ തന്നെ ചതിയനായിരിക്കും, മടിയനായിരിക്കും, പിന്നെന്താണ് ദുഃഖിതനായിരിക്കും. എപ്പോഴും കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടിരിക്കും. ഇന്നലെ നാളെ ചെയ്യാന്ന് വിചാരിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നവനായിരിക്കും. ഇത്തരത്തിലുള്ള വ്യക്തി ആണ് താമസികനായിട്ടുള്ള കർത്താവ് എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്തത് ബുദ്ധേർഭേദം ദൃശൈവ ഗുണതസ്ത്രിവിധം ശൃണു പ്രോച്യമാനാമശേഷേണ പൃഥക്തേന ധനഞ്ജയ. ഹേ ധനഞ്ജയ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് പലതരത്തിലുള്ള ദൃഢനിശ്ചയങ്ങളും അറിവുകളുമുണ്ട്. ഇനി അവയെക്കുറിച്ച് പറഞ്ഞു തരാം, കേട്ടുകൊള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി ഇതേപോലെ തന്നെ ദൃഢനിശ്ചയങ്ങളെ കുറിച്ചും അറിവിനെ കുറിച്ചും 3 ഗുണത്തിലുള്ള ദൃഢനിശ്ചയം, ഇതിനെ കുറിച്ചൊക്കെയാണ് ഭഗവാൻ അടുത്ത ഭാഗത്ത് പറഞ്ഞു തരുന്നത്. അത് നമുക്ക് നാളെ നോക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. പഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായി ഗൗരപ്രേമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ ഫസ്റ്റ് നമ്മളോട് എന്താ പറയുന്നത്? അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്. എന്താ ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്ന സംശയം സന്യാസം, ത്യാഗം, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ചോദിക്കുകയാണ് അല്ലെ. അപ്പൊ എന്താ ഇവിടെ ഭഗവാൻ പറഞ്ഞത്? സന്യാസം എന്ന് പറഞ്ഞാല് കർമ്മം. ഫസ്റ്റ് ശ്ലോകത്തിൽ എന്താ പറഞ്ഞ? അപ്പോ ഭഗവാൻ എന്താ പറഞ്ഞത്? ഭൗതിക വാഞ്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതിനെ സന്യാസമെന്നും കർമ്മങ്ങളുടെയും ഫലങ്ങൾ ഉപേക്ഷിക്കുന്നതിന് ത്യാഗമെന്നും ബുദ്ധിമാന്മാർ പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ അഭിപ്രായം അല്ല ഭഗവാൻ ആദ്യം പറയുന്നത്, വിദ്വാൻമാരുടെ അഭിപ്രായവും
ബുദ്ധിമാന്മാരുടെ അഭിപ്രായമായിട്ടാണ് ഭഗവാൻ പറയുന്നത് കർമ്മത്തിന്റെ ഫലങ്ങളെ ഉപേക്ഷിക്കുന്നത് ത്യാഗമെന്നും കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതിനെ സന്യാസമെന്നും പറയുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. പിന്നെ അടുത്തതിൽ പറഞ്ഞു എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരമായിട്ടുള്ളത് കൊണ്ട് നമ്മൾ എന്ത് വേണം, അതിനെ ഉപേക്ഷിക്കേണ്ടത് തന്നെയാണെന്ന് ചിലർ പറയുന്നുണ്ട്. പക്ഷെ ചിലർ എന്താ പറയുന്നത്, യജ്ഞം ദാനം തപസ് ഇതൊന്നും ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് ഋഷികളുടെ അഭിപ്രായമായിട്ട് ഭഗവാൻ പറയാണ്. ഋഷികളുടെ അഭിപ്രായം പറയാണ്. ഇനി ഭഗവാന്റെ അഭിപ്രായം പറയാണ്. ഭഗവാന്റെ അഭിപ്രായം എന്താണ് പറയുന്നത്, 3 വിധത്തിൽ ഉണ്ടെന്നാണ് ത്യാഗം, 3 വിധത്തിൽ ഉണ്ടെന്നാണ് ശാസ്ത്രങ്ങളിൽ പറയുന്നതെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ 3 വിധത്തിലുള്ള ത്യാഗത്തെ കുറിച്ചാണ് എന്താണ് പറയുന്നത്, യജ്ഞം ദാനം തപസ് അത് അനുഷ്ഠിക്കേണ്ടതാണ്, അതെപ്പോഴും ചെയ്യേണ്ടത് തന്നെയാണ്. കാരണം അത് മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ്. അപ്പൊ ഭക്തിക്ക് സഹായിക്കുന്നതാണ് എന്ത്, യജ്ഞവും ദാനവും തപസ്സും അത് ചെയ്യേണ്ടതാണെന്നാണ് ഭഗവാൻ 5ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. പക്ഷെ അത് എങ്ങനെ ചെയ്യണമെന്ന് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. എങ്ങനെയായിരിക്കണം ചെയ്യേണ്ടത്, ആസക്തിയില്ലാതെ ഫലം പ്രതീക്ഷിക്കാതെ കർത്തവ്യബോധത്തോടെ ഭഗവാന്റെ പ്രീതിക്കായിട്ടായിരിക്കണം നമ്മൾ അത് ചെയ്യേണ്ടതെന്നുള്ളത് ഭഗവാൻ 6ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. 7ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു നിയത കർമ്മങ്ങൾ. അപ്പൊ 3 ഗുണത്തിലുള്ള ത്യാഗത്തെ കുറിച്ച് ആണ് ഇവിടെ പറയുന്നത്. നിയത കർമ്മങ്ങൾ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. നമ്മൾ അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ അതെന്താണ്, തമോ ഗുണത്തിലുള്ള ത്യാഗമാണ്. അപ്പൊ നിയത കർമ്മങ്ങൾ അതായത് നിത്യകർമ്മങ്ങൾ ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. പക്ഷെ അജ്ഞാനം കൊണ്ടോ മടിയായിട്ടോ എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മൾ അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ അതെന്താണ്, തമോ ഗുണത്തിലുള്ള ത്യാഗമാണെന്ന് പറഞ്ഞു. അടുത്തത് രജോ ഗുണത്തിലുള്ള ത്യാഗമാണെന്ന് പറഞ്ഞാല് കഷ്ടമാണെന്ന് കരുതി അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് കരുതി ശരീരത്തിന്റെ സുഖം നോക്കിക്കൊണ്ട് നമ്മൾ അത് ചെയ്യാതിരിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള ത്യാഗമാണെന്ത്, രാജസികമായിട്ടുള്ള ത്യാഗം. ഇതും നമുക്ക് എന്ത് കിട്ടില്ല, ആത്മീയമായ ഫലം ലഭിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ അടുത്തത് താമസികമായിട്ടുള്ള ത്യാഗം എന്ന് പറഞ്ഞാല് ഭൗതിക സംഗ്രഹിതനായിക്കൊണ്ട് ഫലം ഉദ്ദേശിക്കാതെ തന്റെ സാത്വികമായിട്ടുള്ള ത്യാഗം, ഭൗതിക സംഗ്രഹിതനായിട്ട് ഫലം ഉദ്ദേശിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് കരുതിയിട്ട് ചെയ്യുന്ന ത്യാഗമാണെന്ത്, സാത്വികം. അതായത് ഫലത്തിൽ ആസക്തി ഇല്ല, അഹങ്കാരം ഇല്ല, ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നു. കർത്തവ്യം ചെയ്യേണ്ടതാണ്, തന്റെ കടമയാണെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് ചെയ്യുക. അതാണ് എന്ത്, സാത്വികമായിട്ടുള്ള ത്യാഗം എന്ന് പറയുന്നത്. അപ്പൊ 3 ഗുണത്തിലുള്ള ത്യാഗത്തെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞത്. ഇനി അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞെന്താണ്, സാത്വികനും ബുദ്ധിമാനുമായിട്ടുള്ള ത്യാഗിക്ക് അശുഭ കർമ്മങ്ങളോട് എന്തുണ്ടാവില്ല. ഈ ഇത്തരത്തിലുള്ള വ്യക്തിയുടെ യഥാർത്ഥ ത്യാഗിയുടെ സ്വഭാവമാണ് അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞത്. അതായത് സാത്വികനായിട്ടുള്ള ബുദ്ധിമാനായിട്ടുള്ള ത്യാഗിക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല, മോശം കർമ്മങ്ങളോട് അശുഭ കർമ്മത്തിലോട് അല്ലെങ്കിൽ ശുഭകർമ്മങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല, അതിനോട് വെറുപ്പും ഉണ്ടാവില്ല. കർമ്മങ്ങളെ കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്ന വ്യക്തിയായിരിക്കും. ഫലത്തിൽ ഒട്ടും അതിന് ഒരിക്കലും ആസക്തി ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ സംശയങ്ങൾ ഉണ്ടാവില്ല. സ്വാത്വിക ബുദ്ധിയുള്ളവനായിരിക്കും ആര്, ഈ ത്യാഗിയായിട്ടുള്ള യഥാർത്ഥ ത്യാഗിയായ വ്യക്തി എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. അടുത്ത 11ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് എന്താണ്, ഒരിക്കലും നമുക്ക് എന്ത് സാധിക്കില്ല, ശരീരസ്ഥനായ ജീവാത്മാവിനെ കർമ്മങ്ങളെ നിശേഷം ത്യജിക്കാൻ സാധ്യമല്ല. ഒരിക്കലും നമുക്ക് കർമ്മം പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ കഴിയില്ല. നമ്മൾ എന്ത് ചെയ്യും, ജീവിച്ചിരിക്കുന്നിടത്തോളം നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് എന്താണ്, കർമ്മത്തിന്റെ ഫലം ഉപേക്ഷിക്കാൻ പറ്റും. അങ്ങനെ ഉപേക്ഷിച്ചവനെ നമുക്ക് എന്ത് പറയാം, യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. കർമ്മം ഉപേക്ഷിക്കാൻ പറ്റില്ല, കർമ്മത്തിന്റെ ഫലങ്ങളെ നമുക്ക് ഉപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതായത് കർമ്മത്തിന്റെ ഫലം ഭഗവാന് സമർപ്പിക്കുന്നവനാണ് യഥാർത്ഥ ത്യാഗി എന്ന് ഭഗവാൻ 11ാമത്തെ ശ്ലോകത്തില് പറയുന്നു. 12ാമത്തെ ശ്ലോകത്തില് ത്യാഗമില്ലാത്തവർക്ക് എന്താണ്, 3 തരത്തിലുള്ള ഫലങ്ങൾ ലഭിക്കും. ഈ ത്യാഗം ചെയ്യാത്തവർക്ക് 3 തരത്തിലുള്ള ഫലം ലഭിക്കും. എന്താണ്, അനിഷ്ടം, ഇഷ്ടം, മിശ്രം. അനിഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാല് സ്വർഗത്തിലേക്ക് നയിക്കുന്നത്, അതായത് അനിഷ്ടം എന്ന് വെച്ചാൽ നരകത്തിലേക്ക് നയിക്കുന്നു, ദുഃഖകരമായിട്ടുള്ള കാര്യങ്ങള്. ഇഷ്ടം എന്ന് പറഞ്ഞാല് സുഖകരമായ കാര്യങ്ങൾ, സ്വർഗത്തിലേക്ക് നയിക്കുന്നത്. മിശ്രം എന്ന് പറഞ്ഞാല് സുഖവും ദുഃഖവും കൂടി ചേർന്ന്. ഇത്തരത്തിലുള്ള ഫലങ്ങൾ ആർക്ക് കിട്ടും, ത്യാഗി അല്ലാത്തവർക്ക് മരണാന്തരം അനുഭവിക്കേണ്ടതായിട്ട് വരും. പക്ഷെ യഥാർത്ഥ സന്യാസിക്ക് ഇത്തരത്തിലുള്ളതൊന്നും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും എന്താണ്, 5 കാരണങ്ങൾ ഉണ്ടെന്നാ പറഞ്ഞത്. കർമ്മം നിർവഹിക്കുമ്പോൾ വേദശാസ്ത്രങ്ങൾ പ്രകാരം സർവ്വകർമ്മങ്ങളുടെ നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അത് ഈ 5 ഘടകങ്ങളാണ് ആ കർമ്മത്തിന്റെ വിജയത്തിന് കാരണമാകുന്നത്. അതെന്തൊക്കെയാണെന്നാണ് അടുത്തതിൽ പറയുന്നത്.
ഏതൊക്കെയാണ് പറഞ്ഞ അധിഷ്ഠാനം എന്ന് വെച്ചാൽ ശരീരം വേണം പ്രവർത്തിക്കാനായിട്ട്, പിന്നെ പ്രവർത്തിക്കാൻ ഒരു വ്യക്തി, അതാണ് ജീവാത്മാവ് വേണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ദ്രിയങ്ങൾ വേണം, പ്രവർത്തനത്തിനുള്ള ഉപകരണങ്ങൾ, കരണങ്ങൾ എന്ന് വെച്ചാൽ ഇന്ദ്രിയങ്ങൾ വേണം. പിന്നെ നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, അതായത് വിവിധ ശ്രമങ്ങൾ, ഒരു വ്യക്തി പരിശ്രമം, പലതരത്തിൽ പരിശ്രമം. അതുപോലെ തന്നെ പരമാത്മാവ്, അഞ്ചാമത്തെ ഘടകമാണ് പരമാത്മാവ്. പരമാത്മാവ് എന്ന് വെച്ചാൽ നമുക്കറിയാം എല്ലാത്തിനും അനുമതി നൽകുന്നതും എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നതും ആരാണ്? പരമാത്മാവാണ്. ഈ 5 ഘടകങ്ങൾ ഉണ്ടെങ്കിലാണ് നമുക്ക് എന്ത് സാധിക്കുക? ഒരു കർമ്മം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇനി ഈ പ്രവൃത്തിക്ക് എല്ലാത്തിനും കാരണം എന്താണ്? എല്ലാ പ്രവർത്തികൾക്കും ഈ 5 ഘടകങ്ങളാണ്. കാരണം അത് എങ്ങനെയായാലും, ഇപ്പൊ വാക്കുകൊണ്ടുള്ളതും മനസ്സുകൊണ്ടായാലും ശരീരം കൊണ്ടായാലും നല്ല പ്രവൃത്തിയായാലും മോശമായ പ്രവൃത്തിയായാലും എല്ലാ പ്രവൃത്തികൾക്കും എന്തുണ്ട്? ഈ 5 കാരണങ്ങൾ ഉണ്ടാവണം. ഈ 5 ഘടകങ്ങൾ ഉണ്ടെങ്കിലാണ് നമുക്കൊരു കാര്യം ചെയ്യാനായിട്ട് സാധിക്കുന്നത്, അല്ലാതെ നമുക്കൊരു കാര്യം ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇനി അടുത്ത 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ, 16ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണെന്ന് കർത്താവ് എന്ന് ചിന്തിക്കുന്നവൻ ആരാണ്? ബുദ്ധിമാനല്ല, അജ്ഞാനിയാണ് അയാൾ. കാരണം അയാൾക്ക് ശരിയായ രീതിയിൽ കാര്യം മനസ്സിലാക്കുക, യഥാർത്ഥം ഒന്നും സംഗതികൾ കാണാൻ കഴിയാത്തത് കൊണ്ടാണ് അയാൾ അങ്ങനെ കരുതുന്നത്. ഞാനാണ് എല്ലാം ചെയ്യുന്നത് എന്നാണ് അയാൾ ചിന്തിക്കുന്നത്. അയാൾ ആരാണ്? അജ്ഞാനിയായിരിക്കും. പരമാത്മാവിന്റെ പങ്ക് ആ വ്യക്തി മറന്നു പോകാണത്. യഥാർത്ഥം, അതായത് അഹങ്കാരം ഉള്ളത് കൊണ്ട് ആ വ്യക്തിക്ക് എന്ത് സാധിക്കില്ല? യഥാർത്ഥത്തിലുള്ള കാര്യം കാണാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് 16ാമത്തെ ശ്ലോകത്തില് പറഞ്ഞു തരുന്നത്. ഇനി അതിനടുത്ത ശ്ലോകത്തിലോ, അടുത്ത 17ാമത്തെ ശ്ലോകത്തിലും പറയുന്നത് മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെ, അതായത് അഹങ്കാരം ഇല്ലാത്തൊരു ഭക്തൻ, ഒരു വ്യക്തൻ എന്ത് ചെയ്താലും അയാൾ എന്ത് ബാധിക്കില്ല? കർമ്മങ്ങൾ, അയാളെ കർമ്മത്തിന്റെ ഫലങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. കാരണം അയാൾ അഹങ്കാരത്തോടെയല്ല ചെയ്യുന്നത്. അയാൾക്ക് എന്തില്ല? ഞാനാണെന്നുള്ളൊരു ഭാവം അയാൾക്ക് ഉണ്ടാവില്ല. അയാൾക്കറിയാം അയാൾ പ്രവർത്തിക്കുന്നത് എന്താണ്? ഭഗവാന്റെ ഇച്ഛപ്രകാരമാണ് അയാൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാൾ ഒരിക്കലും എന്തുണ്ടാവില്ല? അയാൾ താൻ ചെയ്യുന്ന കർമ്മങ്ങൾ ഒരിക്കലും അയാളെ ബന്ധിക്കില്ല. കാരണം അഹങ്കാരത്താൽ പ്രേരിതനല്ലാതെ അനാസക്തമായ ബുദ്ധിയോട് കൂടിയാണ് അയാൾ പ്രവർത്തിക്കുന്നത്. നരഹത്യയിൽ ഏർപ്പെട്ടാൽ പോലും അയാൾ ഹിംസകനല്ല എന്നവിടെ പറയുന്നത്. കാരണം അയാൾ ചെയ്യുന്നതൊന്നും എങ്ങനെയല്ല? അയാളുടെ ഇച്ഛപ്രകാരമല്ല അയാൾ ചെയ്യുന്നത്, ഭഗവാന്റെ ഇച്ഛപ്രകാരമാണെന്ന് അയാൾക്ക് അറിയാനായിട്ട് സാധിക്കും. അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? കർമ്മത്തിന്റെ 3 ഘടകങ്ങൾ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? കർമ്മത്തിനെ പ്രേരിപ്പിക്കുന്ന 3 ഘടകങ്ങൾ. ഒന്ന് ജ്ഞാനം, പിന്നെ ജ്ഞാന വിഷയം, അതായത് ന്യായം, നമ്മൾ പഠിച്ചു ന്യായം. പിന്നെ ജ്ഞാനി, അറിയേണ്ട വ്യക്തി, അറിയുന്നവൻ, അതാണ് ജ്ഞാനി. ഈ 3 ഘടകങ്ങളാണ് എന്ത്? കർമ്മത്തിന് പ്രേരകമാകുന്നത്. പിന്നെ ആ കർമ്മം പൂർത്തിയാക്കാനായിട്ട് 3 ഘടകങ്ങളുണ്ട്. എന്തൊക്കെ വേണം? ഇന്ദ്രിയങ്ങൾ വേണം, കർമ്മം പ്രവൃത്തി വേണം, ചെയ്യാനൊരാൾ കർത്താവ് വേണം. ഇത് 3 കൂടുമ്പോഴാണ് നമുക്കൊരു കർമ്മം പൂർത്തിയാക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ ഈ ജ്ഞാനമായാലും കർമ്മമായാലും കർത്താവായാലും ഇതും എന്തുണ്ട്? 3 ഗുണത്തിലും പറയുന്നുണ്ട്. ഈ 3 ഗുണത്തിലുള്ളവരുടെ ജ്ഞാനത്തെക്കുറിച്ചും 3 ഗുണത്തിലുള്ളവരുടെ കർമ്മത്തെക്കുറിച്ചും 3 ഗുണത്തിലുള്ളവരുടെ കർത്താവിനെ കുറിച്ചാണ് ഈ അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. അപ്പൊ ആദ്യം തന്നെ സ്വാത്വികമായിട്ടുള്ള ജ്ഞാനം, സ്വാത്വിക ജ്ഞാനത്തെ കുറിച്ചാണ് പറയുന്നത്. എല്ലാ ജീവാത്മാക്കളിലും ഒരേ ആത്മീയ സ്വഭാവം കാണാൻ സാധിക്കുന്നതാണ് എന്ത്? സ്വാത്വിക ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ശരീരം വ്യത്യസ്തമാണെങ്കിലും ആത്മാവ് എല്ലാവരിലും ഒരേ ഗുണമുള്ളവരാണ്. എല്ലാവരും ഭഗവാന്റെ നിത്യദാസന്മാരാണ്. ആരും ഉയർന്നതോ താഴ്ന്നതല്ല എന്ന് മനസ്സിലാക്കുന്ന ജ്ഞാനം സ്വാത്വികമായിട്ടുള്ള ജ്ഞാനമാണെന്ന് പറഞ്ഞു. രണ്ടാമത്തത് 21ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? 21ാമത്തെ ശ്ലോകത്തിൽ രാജസികമായ ജ്ഞാനത്തെ കുറിച്ച് പറയാണ്. ഓരോ ശരീരത്തിലുമുള്ള ആത്മാവിനെ വ്യത്യസ്തമായി കാണുന്നത് എന്താണ്? രാജസികമായിട്ടുള്ള ജ്ഞാനം. അപ്പൊ ഭൗതിക ശരീരമാണ് ജീവാത്മാവ്. ദേഹം നശിക്കുമ്പോൾ അതിന്റെ ബോധം നഷ്ടപ്പെടുന്നുള്ളതാണ് എന്ത്? രജോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറഞ്ഞു. അപ്പൊ ആത്മീയമായിട്ട് ഒന്നിലും ഐക്യം കാണാൻ സാധിക്കുന്നില്ല. ഭൗതിക വ്യത്യാസങ്ങൾ അനുസരിച്ചാണ് അയാളെല്ലാം ചിന്തിക്കുന്നത്. അതാണ് രാജസികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അതായത് ശരീരത്തിന്റെ അടിസ്ഥാനത്തിൽ, ജാതിയുടെ അടിസ്ഥാനത്തിൽ, മതത്തിന്റെ അടിസ്ഥാനത്തിൽ, ഭാഷയുടെ, ദേശത്തിന്റെ, ഇതിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ വേർതിരിച്ച ആളുകളെ കാണുന്ന ജ്ഞാനമാണ് രാജസികമായിട്ടുള്ള ജ്ഞാനം. തമോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറഞ്ഞാല് ശരീരവും ആത്മാവും ഒന്ന് തന്നെയാണെന്ന്,
തന്നെയാണെന്ന് കരുതി നിസാര കാര്യത്തിൽ പോലും അതീവ താല്പര്യം കൊള്ളുന്നതാണ് എന്ത് തമോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ഇവര് ശാസ്ത്ര പ്രമാണങ്ങൾ അംഗീകരിക്കുന്നില്ല, ഇവർക്ക് എന്തുണ്ടാവുന്നില്ല, ആത്മീയ പുരോഗതി കൈവരിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇതാണ് തമോ ഗുണത്തിലുള്ള ജ്ഞാനം. ഇനി 3 തരത്തിലുള്ള കർമ്മത്തെ കുറിച്ച് പറയാണ്. ആസക്തി ഇല്ലാതെ, അതായത് അനാസക്തമായിട്ട് രാഗദ്വേഷരഹിതനായിട്ട് അഹങ്കാരമില്ലാതെ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ ചെയ്യുന്ന കർമ്മമാണ് എന്ത് സാത്വികമായിട്ടുള്ള കർമ്മം എന്ന് പറയാം. ഫലം പ്രതീക്ഷിക്കില്ല, ഭഗവാന്റെ സേവ മാത്രം. അതാണ് സാത്വികം. രാജസികമായിട്ടുള്ളത് പറഞ്ഞല്ലോ, തന്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് മിഥ്യാഹം ഭാവം കൊണ്ട് ഏറെ പ്രയാസപ്പെട്ട് ഭയങ്കര വലിയ പരിശ്രമം എടുത്തിട്ട് ചെയ്യുന്നു. അത് പക്ഷെ എന്തിനാണ്? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അവിടെ എന്ത് മാത്രമേ ലക്ഷ്യമുള്ളൂ? സ്വന്തം ഇന്ദ്രിയ സംതൃപ്തി മാത്രമേ ലക്ഷ്യമുള്ളൂ, ഭഗവാന്റെ പ്രീതി ലക്ഷ്യമില്ല. അതാണ് രാജസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. ഇനി താമസ്യമായിട്ടുള്ള കർമ്മം എന്ന് പറഞ്ഞാല് ശാസ്ത്രവിരുദ്ധ പ്രവർത്തനങ്ങൾ, മറ്റുള്ളവർക്ക് ദോഷമുണ്ടാക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന നാശത്തെ അവഗണിച്ചുകൊണ്ട്, ക്ലേശങ്ങൾ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ട് ചെയ്യുന്ന കർമ്മമാണ് എന്ത് താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറഞ്ഞു. ഇനി 3 തരത്തിലുള്ള കർത്താവിനെ കുറിച്ച് പറയുന്നത്. ത്രിഗുണങ്ങളുമായിട്ട് ബന്ധപ്പെടാതെ മിഥ്യാഹങ്കാരം ത്യജിച്ച് സ്ഥിരനിശ്ചയത്തോടു കൂടി ഉത്സാഹത്തോടു കൂടി ജയപരാജയങ്ങളിൽ അക്ഷോഭ്യനായിട്ട്, വിജയവും പരാജയവും ഒന്നും അയാളെ സംബന്ധിച്ചൊരു വിഷയമല്ല, സമചിത്തതയോടെ കാണുന്നു. അതുപോലെ തന്നെ ഉത്സാഹത്തോടെ പ്രവർത്തിക്കുന്നു, അഹങ്കാരം ഉണ്ടാവില്ല, ഒന്നിലും ആസക്തി ഉണ്ടാവില്ല, കൃഷ്ണാവബോധത്തോടെ ഭഗവാനെ സേവിച്ചുകൊണ്ട് ചെയ്യുന്ന അതാണ് ആര് സ്വാത്വികനായ കർത്താവ് എന്ന് പറയുന്നത്. രാജസികനായിട്ടുള്ള കർത്താവാണെങ്കിലോ ഫലത്തിൽ ആസക്തി ഉണ്ടായിരിക്കും, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോട് ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും, മറ്റുള്ളവരോട് എങ്ങനെയായിരിക്കും? അസൂയായിരിക്കും, ഈർഷ്യാലു, വിശുദ്ധി ഇല്ലാത്തവൻ, സുഖ ദുഃഖങ്ങളിലെ അസ്ഥിരതയായിരിക്കും. കാരണം സുഖം വന്നാലും ദുഃഖം വന്നാലും ഒരേ ഭാവമായിരിക്കില്ല. അത്തരത്തിലുള്ള വ്യക്തിയാണ് ആര്? കർത്താവാണ് രാജസികനായിട്ടുള്ള കർത്താവ് എന്ന് പറയാം. താമസികനായിട്ടുള്ള കർത്താവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള വ്യക്തി, ശാസ്ത്രങ്ങൾ അനുസരിക്കാത്ത വ്യക്തി, പിന്നെ കർത്തവ്യം മാറ്റിവെച്ചുകൊണ്ടേയിരിക്കും, നാളെ ചെയ്യാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി അലസനായിരിക്കും, പിന്നെ ദുഃഖിതനായിരിക്കും, പിന്നെ അതുപോലെ തന്നെ മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനായിരിക്കും, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാനൊക്കെ സമർത്ഥനായിട്ടുള്ള വ്യക്തിയാണ് ആര്? താമസികനായിട്ടുള്ള കർത്താവ് എന്ന് പറയാം. അങ്ങനെ 3 വിധത്തിലുള്ള കർത്താവിനെ കുറിച്ചാണ് പറയുന്നത്. ഇനി ഭഗവാൻ പറയുന്നത് 3 ഗുണത്തിലുള്ള, അടുത്ത ശ്ലോകത്തിൽ ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചു. ഇനി 3 ഗുണത്തിലുള്ള ഇതിനെക്കുറിച്ച് ദൃഢനിശ്ചയത്തെ കുറിച്ചും പിന്നെ കർത്താവിന്റെ ബുദ്ധിയെ കുറിച്ചൊക്കെ വിവരിക്കാനാണ് അടുത്ത ഭാഗങ്ങളിൽ പറയുന്നത്. അപ്പൊ അടുത്ത ശ്ലോകങ്ങളിൽ നമ്മൾ ഇനി 3 ഗുണത്തിലുള്ള ദൃഢനിശ്ചയം, പിന്നെ അതുപോലെ തന്നെ ബുദ്ധി, അതിനെക്കുറിച്ചൊക്കെയാണ്